എനിക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ട്. നമുക്കത് എന്താണെന്ന് നോക്കാം. എനിക്കൊരു ഐഡിയ ഇല്ല ആക്ച്വലി. അപ്പം നമുക്കത് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ പേര് ആര്യദിനചന്ദ്രൻ. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നല്ല സെക്യൂർഡ് ആയിട്ടൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്താണെന്ന് അറിയാനായിട്ട് എനിക്കൊരു കൗതുകമുണ്ട്. കാരണം ഈ മാസം വന്നതിൽ അത്യാവശ്യം വലിയ പെട്ടിയായിരുന്നു കേട്ടോ. അത് തന്നെ. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തുറന്ന് നോക്കിയപ്പം ശരിക്കും ഞെട്ടി. ഇത് എനിക്കറിയത്തില്ല എത്രത്തോളം സന്തോഷമുണ്ടെന്ന്. കാരണം നമ്മൾ ആസ് എ ബഡിങ് ഇൻഫ്ലുവൻസർ നമ്മൾ ആഗ്രഹിക്കുന്ന കുറച്ച് ബ്രാൻഡ്സ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പൈസ കൂട്ടി വെച്ചാലും നമുക്ക് മേടിക്കാൻ പറ്റാത്ത ചില ബ്രാൻഡ്സ് ഉണ്ടാവും അല്ലേ. അങ്ങനെ ഒരു ബ്രാൻഡായിരുന്നു കേട്ടോ ന്യൂട്രിഡം. ഞാൻ ഒരുപാട് പേര് റിവ്യൂ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഒരുപാട് സെലിബ്രിറ്റീസ് ആണെങ്കിലും ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും ഇത് റിവ്യൂ ചെയ്ത് കണ്ടിട്ടുണ്ട്. എനിക്ക് മേടിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ 1000 രൂപയ്ക്ക് കൊടുത്തിട്ട് ഓരോ പ്രോഡക്റ്റ് മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് നടക്കുന്ന കാര്യമല്ലടാ. അത് മാത്രമല്ല, ഇതെനിക്ക് 3 പ്രോഡക്റ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് 3000 രൂപ വേർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് ശരിക്കും ഞെട്ടി. കാരണം എന്നെക്കൊണ്ട് മേടിക്കുന്ന വെച്ചാൽ ഞാൻ മേടിക്കില്ല കേട്ടോ. കാരണം നമുക്ക് പൈസയ്ക്ക് വളരെയധികം മൂല്യം കൽപ്പിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴത്തെ എൻ്റെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ വെച്ചിട്ട് ഞാൻ ഒരിക്കലും ഇത്രയും പൈസ കൊടുത്തത് മേടിക്കില്ല. പക്ഷേ ഇത് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഇമോഷണലൊക്കെ ഞാൻ. കാരണം ഈ വർഷം സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഒരാളോട് പോലും ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് ഞാനൊന്നും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരാളടുത്ത് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മുടെ വീഡിയോ ജെന്യൂനായിട്ട് കണ്ട് ഇഷ്ടമായിട്ട് വന്നിട്ടുള്ള ആളുകൾ മാത്രമേ ഈ ചാനലുള്ളൂ. നമുക്ക് ഓൺ ക്യാഷിൻ്റെ പ്രൊഡക്ട്സ് മേടിച്ച് റിവ്യൂ ചെയ്യുക പറയുന്നത് അത്ര കണ്ട് പോസിബിൾ അല്ല. കാരണം ഞാൻ ഫിനാൻഷ്യലി അത്ര സ്റ്റേബിൾ ആയിട്ടുള്ള ഒരാളല്ല. അപ്പോൾ എനിക്കിങ്ങനെ കൊളാബ് വരുമോ എന്നൊക്കെ ഒരു ഇത് എനിക്ക് ഉണ്ടായിരുന്നു. ലൈക്ക് നല്ല നല്ല ബ്രാൻഡ്സ് ഇത് കൊളാബ് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു വരണം എന്നുള്ളത്. ട്രസ്റ്റ് മീ. ബട്ട് ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് നടന്നിട്ടുണ്ട്. കാരണം നമ്മൾ കുറച്ച് ബ്രാൻഡ്സ് ഇങ്ങനെ ആഗ്രഹിക്കുമല്ലോ, അങ്ങനെയുള്ളൊരു ബ്രാൻഡായിരുന്നു കേട്ടോ ന്യൂട്രിഡം അല്ലെങ്കിൽ ഡെർമോ വൈബ് എന്നൊക്കെ പറയുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇനി ഈ ഫീൽഡിലേക്ക് ആദ്യം ആയതുകൊണ്ട് നമുക്കൊരിക്കലും ഇത്രയും പെട്ടെന്ന് എനിക്ക് കൊളാബ് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ക്യാഷ് കൊടുത്ത് എന്തെങ്കിലും മേടിച്ചിട്ട് റിവ്യൂ ചെയ്യണമെന്ന് എനിക്ക് എന്തായാലും ഉണ്ടായിരുന്നു. പക്ഷേ ഇത് PR വന്നപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇതിലെ ജെന്യൂൻ റിവ്യൂ ഞാൻ എന്തായാലും ചാനൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ബൈ.